ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ചിക്കൻ നഗറ്റ്സ് തയ്യാറാക്കാം. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ചിക്കൻ നഗറ്റ്സ് നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. വളരെ കുറച്ച് ചേരുവകൾ മാത്രം മതി. നമുക്കിത് എളുപ്പത്തിൽ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. ചിക്കൻ നഗറ്റ്സ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 5 സ്ലൈസ് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. വലിയ ബ്രെഡാണെന്നുണ്ടെങ്കിൽ ഒരു 4 എണ്ണമൊക്കെ മതിയാവും. ഇനി നമുക്കിതിൻ്റെ 4 വശവും ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. നമുക്ക് സോഫ്റ്റ് ആയിട്ടുള്ള പാർട്ട് മതി. അങ്ങനെ 4 എഡ്ജസും നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സറിൻ്റെ ജാറിലേക്ക് ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡ് ചെറിയ ചെറിയ പീസസ് ആയിട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് വീറ്റ് ബ്രെഡാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്രെഡ് എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് നന്നായിട്ട് പൊടിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നഗറ്റ്സിലേക്ക് വേണ്ട ചിക്കൻ ഇതുപോലെ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു 400 ഗ്രാം ചിക്കൻ ബ്രസ്റ്റാണ് എടുത്തിട്ടുള്ളത്. എല്ലില്ലാത്ത കഷ്ണമായിരുന്നാലും കുഴപ്പമില്ല. ചെറിയ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തത് നമുക്ക് ഒരു മിക്സഡ് ജാറിലേക്ക് ആ ബ്രെഡ് പൊടിച്ചതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി അരച്ചതും അതുപോലെ 1 ടീസ്പൂൺ വെളുത്തുള്ളി അരച്ചതും ചേർക്കാം. പാകത്തിനുള്ള ഉപ്പ് ചേർക്കാം. ബ്രെഡിലും ഉപ്പുണ്ട്, അപ്പോൾ അത് നോക്കിയിട്ട് വേണം ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. 1 ടീസ്പൂൺ പാപ്രിക്ക പൗഡറോ മുളക് പൊടിയോ ചേർക്കാം. നമ്മളിത് അധികം എരിവില്ലാതെയാണ് ഈ ഒരു നഗറ്റ്സ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എരിവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. നന്നായിട്ട് അരച്ചെടുക്കാം. നമ്മൾ ആ പൊടിച്ചെടുത്തിരിക്കുന്ന ബ്രെഡും അതുപോലെ ചിക്കനും നന്നായിട്ട് ഒന്ന് യോജിച്ച് അരഞ്ഞു കിട്ടണം. ചെറിയ ചെറിയ ബാച്ചായിട്ട് അരച്ചെടുത്തിരുന്നാലും മതി. ഇനി അരച്ചെടുത്തത് നമുക്കൊരു ബൗളിലോ അല്ലെങ്കിൽ ഒരു ബോർഡിലേക്കോ പകർത്താം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ചേർക്കാം. ഏത് ഓയിലായിരുന്നാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇവിടെ 1 ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ആ ചേർത്തിരിക്കുന്ന ഓയിലും അതുപോലെ ആ നഗറ്റ്സിൻ്റെ ഡോയും ഒന്ന് നന്നായിട്ട് സ്മൂത്തായിട്ട് കിട്ടണം. കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാതെ നല്ല സ്മൂത്തായിട്ട് കിട്ടുന്നത് വരെ ഒന്ന് കുഴച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് കൈവച്ചോ അല്ലെങ്കിൽ ഒരു റോളിംഗ് പിൻ ഉപയോഗിച്ചോ 1/2 ഇഞ്ച് തിക്നെസ്സിൽ നമുക്ക് പരത്തിയെടുക്കാം. നന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കത്തി വെച്ച് നഗറ്റ്സിൻ്റെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരേ വീതിയിലും നീളത്തിലും നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അതല്ല നഗറ്റ്സിൻ്റെ കട്ടർ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ കട്ട് ചെയ്തെടുത്തിട്ടുള്ള പീസസ് കുറച്ച് ഡിസ്റ്റൻസിൽ ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്കുള്ള കോട്ടിങ്ങിനുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. അപ്പോൾ അതിനായിട്ടൊരു ബൗളിലേക്ക് 1 മുട്ട എടുത്തിട്ടുണ്ട്. അതൊന്ന് ലൈറ്റാക്കാനായിട്ട് 1 ടീസ്പൂൺ വെള്ളവും അതുപോലെ 1 നുള്ളു ഉപ്പും 1 നുള്ളു കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. കുരുമുളക് പൊടിയും അതുപോലെ ഉപ്പും കൂടേണ്ട ആവശ്യമില്ല. നമുക്ക് ജസ്റ്റ് കോട്ട് ചെയ്യുന്നതിനായിട്ട് 1 നുള്ളു മാത്രം ചേർത്താൽ മതി. നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മറ്റൊരു പ്ലേറ്റിലേക്ക് നമുക്ക് 1 കപ്പ് ബ്രെഡ് ക്രംസ് ചേർക്കാം. ഇപ്പോൾ കോട്ട് ചെയ്യാനായിട്ടുള്ള ഇൻഗ്രീഡിയൻസും അതുപോലെ ഷേപ്പ് ചെയ്തിട്ടുള്ള നഗറ്റ്സും റെഡിയാണ്. ഇനി സാധാരണ നമ്മൾ കട്ട്ലറ്റൊക്കെ ചെയ്യുന്ന പോലെ ആദ്യം മുട്ടയിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ബ്രെഡ് ക്രംസിൽ ഒന്നുകൂടി ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. നന്നായിട്ട് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ബാക്കിയുള്ള നഗറ്റ്സ് ഷേപ്പ് ചെയ്തതും നമുക്ക് ബ്രെഡ് ക്രംസിലും അതുപോലെ മുട്ടയിലും ഒന്ന് നന്നായിട്ട് കോട്ട് ചെയ്ത് എടുത്ത് മാറ്റി വെക്കാം. ഇപ്പോൾ എല്ലാ നഗറ്റ്സും കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഒട്ടും തന്നെ ക്രാക്ക് ഇല്ലാതെ നമുക്ക് നല്ല സ്മൂത്ത് ആയിട്ടുള്ള നഗറ്റ്സ് കിട്ടും. ഇനി ബാക്കിയുള്ള നഗറ്റ്സ് നമുക്കൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ സ്റ്റോർ ചെയ്യാവുന്നതാണ്. ഇടയ്ക്ക് ഒരു ക്ലിംഗ് റാപ്പ് വെച്ച് ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു നഗറ്റ്സ് തമ്മിൽ ഒട്ടിപ്പിടിക്കാതെ ഇരിക്കും. ഇനി നമുക്കിത് ഒരാഴ്ച ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനായിട്ട് പറ്റും.
കുറച്ചധികം നാൾ സൂക്ഷിക്കാനാണെന്നുണ്ടെങ്കിൽ ഫ്രീസറിൽ സൂക്ഷിക്കാം. ഒരാഴ്ച വരെ നമുക്കിത് ഫ്രിഡ്ജിൽ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സമയത്ത് കുറച്ചെടുത്ത് ഫ്രൈ ചെയ്ത് എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് നഗറ്റ്സ് ഫ്രൈ ചെയ്യാം. അതിനായിട്ടൊരു പാൻ ചൂടാക്കാനായിട്ട് വെക്കാം. പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്യുന്നതിനായിട്ടുള്ള ഓയിൽ ചേർക്കാം. വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഒലിവ് ഓയിലോ ചേർക്കാതിരിക്കുക. ഫ്ലേവർ ഇല്ലാത്ത ഏത് ഓയിലായിരുന്നാലും കുഴപ്പമില്ല. നമുക്ക് ജസ്റ്റ് ഷാലോ ഫ്രൈ ചെയ്യുന്നതിനായിട്ടുള്ള ഓയിൽ ചേർത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് ഓരോ നഗറ്റ്സ് ആയിട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ നഗറ്റ്സ് ഓയിലേക്ക് ഇടുന്ന സമയത്ത് ഒരു മീഡിയം ഫ്ലെയിമായിട്ട് ഇരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുശേഷം ഇതൊന്ന് ജസ്റ്റ് ഫ്രൈ ആയി തുടങ്ങുമ്പോഴേക്കും ഫ്ലെയിം ഒരു മീഡിയം ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. മീഡിയം ലോ ഫ്ലെയിമിലിട്ട് ഇനി ഈ നഗറ്റ്സ് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. നമ്മൾ ഫ്ലെയിം കൂടിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പുറം വശം കളറ് ചേഞ്ച് ആവും. ഉള്ളിൽ ചിക്കൻ നന്നായിട്ട് വെന്ത് കിട്ടില്ല. അപ്പോൾ ഒരു മീഡിയം ലോ ഫ്ലെയിമിലിട്ടിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് നല്ലൊരു ഗോൾഡൻ കളർ ആവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കുക. ഒത്തിരി അങ്ങ് കളറ് ഡാർക്ക് ആവേണ്ട ആവശ്യമില്ല. നല്ലൊരു ഗോൾഡൻ കളറായിട്ട് കിട്ടിയാൽ മതി. ഇപ്പോൾ ആദ്യത്തെ ബാച്ച് നന്നായിട്ട് ഫ്രൈ ആയി നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും എടുത്തു മാറ്റാം. ഇനി ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള ബാച്ചും നഗറ്റ്സ് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ നഗറ്റ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് പുറത്ത് നല്ല ക്രിസ്പി ആയിരിക്കും, ഉള്ളിലൊരു ബ്രെഡ് ആയിട്ടുള്ളൊരു ടെക്സ്ചർ ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ചിക്കൻ നഗറ്റ്സ് നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ തയ്യാറാക്കാം. കുറച്ച് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കാനും, അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ ലിങ്ക് ഷെയർ ചെയ്യാനും, പുതിയതായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയ റെസിപ്പീസുമായിട്ട് കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.